Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna Krishna, Krishna Hare Hare Hare. Rama, Hare Rama Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Mataji Hare. Vanda. Hare Krishna Mataji, Hare Hare Krishna. Krishna, Mataji. Krishna Hare Mataji. Hare Krishna, Mataji. Hare Krishna Mataji. Pranama Mataji. Krishna Mataji. Hare Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Bhaktamahyan Dadadi Swapadam Vandeham Sri Guru Sri Yudhavata Kamalam Sri Gurun Vaishnavamscha Sri Rupam Sagrajatam Sahagana Regunadhanvitam Tam Sajivam Sadvaitam Savadudam Varjana Sahitam Krishna Chaitanya Devam Sri Radha Krishna Padan Sahagana Lalita Sri Vishakhanvitamscha Namo Vishnupadaya Krishna Prishtaya Bhutale Srimati Namine Namacharya Padaya Nidai Kripa Pradayine Gaurakatha Gramataya Nagara Gramatarine Namo Vishnupadaya Krishna Prishtaya Bhutale Srimate Bhakti Vedanta Swami Nidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavati Paschatya Deshatarine Panchakalpatarubhasya Kripa Sindhubhyo Patitanam Pavanebhyo Vaishnaveभ्यो नमो नमः। श्री कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी विश्वपानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ് മന്ദിർ സ്പോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ ഇന്നലെ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റിയില്ല. ഓർമ്മയുണ്ടോ ഈശോപനിഷത്തിൽ നമ്മള് ആദ്യത്തെ ധ്യാനമന്ത്രത്തിൽ എന്താ പഠിച്ചതെന്ന്? ധ്യാനമന്ത്രം ആർക്കെങ്കിലും അറിയോ, ചൊല്ലാൻ അറിയോ? അറിയാം. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ചൊല്ലട്ടെ. അവനവനെ അർഹതപ്പെട്ട സ്വീകരിക്കുക. പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. എന്താണ്? അതിന്റെ മീനിങ് എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാനദണ്ഡം സ്വീകരിക്കാവുന്നതും അന്യന്റെ ധനം ആഗ്രഹിക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാത്രം സ്വീകരിക്കുക, അന്യന്റെ ധനം ആഗ്രഹിക്കരുത്. അതാണ് ആദ്യത്തെ ധ്യാനമന്ത്രത്തില് പറയുന്നത്. അത് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നതല്ലേ മാതജി? പൂർണ്ണമത പൂർണ്ണവിധം എന്താണ്? ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് വരുന്നതൊക്കെയും പൂർണ്ണങ്ങളാണ്. പൂർണ്ണനായിട്ടുള്ള ഭഗവാൻ എത്ര പൂർണ്ണങ്ങൾ വന്നാലും പൂർണ്ണനായി തന്നെ നിലനിൽക്കുന്നു. അതാണ് ധ്യാന ശ്ലോകത്തിന്റെ മീനിങ്. ഒന്നാമത്തെ മന്ത്രമാണ് എന്ത്? ഈശാവാസ്യം ഇതം സർവം ഇതിന്റെ മീനിങ് ആണ് എന്ത്? ഭഗവാനാണ്. അതാണ് മാതാജി പറഞ്ഞത്. ഉടമസ്ഥനും അതെ നിയന്താവും. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എല്ലാം, അല്ലെ? നമുക്ക് നമ്മുടേതെന്ന് പറയാനുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല, അല്ലെ? നമ്മൾ ചിലപ്പോൾ അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ പോലും അതൊക്കെ ഇവിടെ അവൈലബിൾ ആക്കിയത് ആരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പൊ അതിന്റെ ഒന്നും ഓണർഷിപ്പ് നമുക്ക് പറ്റില്ല, നമുക്ക് സാധ്യമല്ല. നമുക്ക് എന്തേ സാധിക്കുള്ളൂ? നമുക്ക് അർഹതപ്പെട്ടത് നമുക്ക് കുറച്ചു കാലത്തേക്ക് ഉപയോഗിക്കാം, അല്ലെ? നമ്മൾ എങ്ങനെയാണോ ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്താൽ ഉപയോഗിക്കുന്നത്, അതുപോലെ നമ്മൾക്ക് ഇവിടെ കുറച്ചു കാലം ജീവിച്ചു പോവാം, അല്ലെ? കുറച്ചൊക്കെ ഉപയോഗിച്ച് പോകാം. പക്ഷെ ഒരിക്കലും നമ്മൾ അന്യരുടെ ധനം ആഗ്രഹിക്കരുത് എന്ന് പറയുന്നു ഭഗവാൻ. ഈശോപനിഷത്ത് മന്ത്രം 2.
കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയിനാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. എല്ലാവർക്കും ചൊല്ലാം. കുർവന്നേവ കർമാണി ഏവം നാന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. കുർവന്നേവ കർമാണി കർമാണി സമാഹ ഏവം നാന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. നാന്യതേദോസ്തി വിധത്തിൽ നാന്യതേദോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. വിവർത്തനം. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ ശ്ലോകം എന്നല്ല, ഇവിടെ മന്ത്രം എന്നാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഇതെല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലാണ്. നമ്മൾക്ക് എന്ത് അവകാശമുള്ളൂ? നമുക്ക് അർഹതപ്പെട്ടത് സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ, അല്ലെ? അന്യരുടേത് ഉപയോഗിക്കാൻ പാടില്ല. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ, അതായത് നമ്മൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. അപ്പോ ഭഗവാനാണ് സർവ്വതിന്റെയും ഉടമസ്ഥൻ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള, മറ്റുള്ളവരുടേതൊന്നും ആഗ്രഹിക്കാതെ എന്താണോ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത് അത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായിക്കൊണ്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഏതിൽ ബന്ധനത്തിൽ വരില്ല എന്നാണ് പറയുന്നത്? കർമ്മബന്ധനത്തിൽ വരില്ല, അല്ലെ? പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചാലും കുഴപ്പമില്ല. അയാൾ എന്ത് സംഭവിക്കില്ല? അയാൾക്ക് കർമ്മബന്ധനം സംഭവിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പോ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, അല്ലെ? നമ്മൾ എത്ര വർഷം ജീവിക്കുന്നു, എപ്പോ മരിക്കുന്നു, ഇതല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് എങ്ങനെയാണ്, അല്ലെ? അതായത് കർമ്മബന്ധനത്തിൽ കുടുങ്ങാതെ കർമ്മം ചെയ്യാൻ നമ്മൾ പഠിക്കണം. അത് എങ്ങനെ സാധിക്കുള്ളൂ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗാ സമാചര. അല്ല, എന്താ പറഞ്ഞിരിക്കുന്നത് അവിടെ? യജ്ഞത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുക, അല്ലെങ്കിലോ യജ്ഞാർത്ഥാത് കർമ്മ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. അങ്ങനെയല്ല എങ്കില് ഈ ലോകത്തിൽ എല്ലാവരും കർമ്മബന്ധനത്തിലാകും എന്നാണ് പറയുന്നത്. യജ്ഞം എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ? ഭഗവാനായിക്കൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഏത് കർമ്മവും ചെയ്യണം. നമുക്ക് അറിയാം, അർജുനനെ ഇങ്ങനെയാ കർമ്മം ചെയ്തത്? യുദ്ധം എന്ന കർമ്മം ചെയ്തു, അല്ലെ? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്. അതേ ഉള്ളൂ ഒരേ ഒരു വഴി. എന്തിന്? കർമ്മബന്ധനത്തിൽ പെടാതിരിക്കാൻ. അപ്പോ ഇങ്ങനെ ഏത് വിധത്തിലാണ് ആദ്യത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്? അതിൻ പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി 100 വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചാലും അതിൽ ഒരു തെറ്റുമില്ല, അദ്ദേഹത്തിന് കർമ്മബന്ധനം ഉണ്ടാവില്ല. ഇങ്ങനെയാണ്, ഇതാണ് ഒരേ ഒരു വഴി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ച്. ജീവിത തത്വം, ആത്മാവിന്റെ സ്വഭാവം. ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. അപ്പോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്താണ്? കൂടുതൽ കാലം ജീവിക്കാനാണ്, അല്ലെ? എത്ര കഷ്ടപ്പെട്ട ആളായാലും, ഇപ്പോ എക്സാമ്പിൾ പറയാണ്, വളരെ രോഗഗ്രസ്തനായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കാം. അയാൾക്കും പേടിയാണ് മരിക്കാൻ, ഇഷ്ടമല്ല അയാൾക്ക്, അല്ലെ? അയാൾ എങ്ങനെയാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് നോക്കും അദ്ദേഹവും. അപ്പോ മരിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒരുപാട് കാലം ദീർഘായുസോട് കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം സ്വാഭാവികമാണ്. അപ്പോ ഈ ഒരു ശ്രമം എന്ന് പറയുന്നത് ജീവന്റെ ഒരു സ്വാഭാവികമായ പ്രവൃത്തിയാണ്. ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ശ്രമം എന്ന് പറയുന്നത് എല്ലാ ജീവികളുടെയും സ്വാഭാവികമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആത്മാവ് നശിക്കാത്തതും അനശ്വരവുമായ ഒന്നാണ്. അപ്പൊ ഈ സ്വഭാവത്തിന്റെ കാരണം എന്താണ്? ഇത് ആത്മാവിന്റെ സ്വഭാവമാണ്, അല്ലെ? ആത്മാവ് എന്താണ്? നശ്വരമായിട്ടുള്ളതാണ്, അല്ലെ? അനശ്വരമായിട്ടുള്ളതാണ്, അല്ലെ? ശരീരമാണ് നശ്വരം, ആത്മാവ് എന്താണ്? അനശ്വരമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ആത്മാവ്. ശരീരം നശിക്കുമ്പോഴും
ആത്മാവിന് ദേഹാന്തര പ്രാപ്തി ഉണ്ടാകുന്നു. അപ്പൊ ഒരാൾ മരണപ്പെടുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്താണ്? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഒരു ഉടുപ്പ് കളയുന്നത് പോലെ ദേഹി ആ ദേഹത്തെ ഉപേക്ഷിക്കുന്നു അല്ലെ? എന്നിട്ട് ഒരു പുതിയ ദേഹം സ്വീകരിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അതായത് ദേഹാന്തര പ്രാപ്തി അല്ലെ? ശരീരം നശിക്കുമ്പോൾ എന്താണ് ആത്മാവിന് സംഭവിക്കുന്നത്? അത് മറ്റൊരു ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു അല്ലെ? അതാണ് ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നത്. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവവർഗത്തിന് ജീവിത ആവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. അപ്പോ നമുക്ക് ഓരോരുത്തർക്കും, അതായത് ഓരോ ജീവനും, അത് ഇവിടെ മാത്രമല്ല എവിടെയും ഒരു കർമ്മമുണ്ട് അല്ലെ? അതായത് നമ്മുടെ ഒരു ഐഡന്റിറ്റി, നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഒക്കെ ഉണ്ട്. അതിന് ഒരു കർമ്മമുണ്ട് എപ്പോഴും. ആധ്യാത്മിക ലോകത്ത് എന്ത് കർമ്മമാണ് നമ്മൾ ചെയ്യാം? ജീവേര സ്വരൂപഹോയ് നിത്യരെ കൃഷ്ണദാസ്. ഭഗവാന്റെ ദാസനായിട്ട് ഭഗവാന് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുന്ന ആളാണ് ആര്? ഏതൊരു ജീവാത്മാവും അല്ലെ? എല്ലാ ജീവാത്മാവിന്റെയും യഥാർത്ഥ സ്വരൂപ അവസ്ഥ പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്. അതുകൊണ്ട് തന്നെ ആത്മാവിന് എന്തുണ്ട്? ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. അതായത് നമുക്ക് ഈ ഒരു ഭൗതിക ലോകത്ത് വന്നാൽ നമ്മൾ ഈ ശരീരമാണെന്ന് വിചാരിച്ച് ശരീര സംബന്ധിയായ കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ശരീരം നിലനിർത്താൻ വിശക്കുമ്പോ ഭക്ഷണം കഴിക്കണം അല്ലെ? അപ്പന് അതിന് വേണ്ടിയിട്ട് എന്ത് ഭക്ഷണം ഉണ്ടാക്കാനുള്ള പ്രവൃത്തികൾ ചെയ്യണം. അതുപോലെ നമ്മുടെ കുടുംബങ്ങൾ ഉണ്ടാവും അല്ലെ? എന്റെ കുട്ടികൾക്ക് കൊടുക്കണം, എന്റെ കുട്ടികൾക്ക് വിശന്ന് കരയുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം, ഭർത്താവ് വരുമ്പോ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കണം, അച്ഛനും അമ്മയുണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി അവർ എന്ത് ചെയ്യണം? ഇവിടെ കർമ്മം കൂടിയേ തീരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവവർഗത്തിന് ജീവിത ആവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. അപ്പൊ ആ ഒരു കർമ്മം ഭഗവാന് വേണ്ടി ചെയ്തില്ല, നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും? അന്യത്ര ലോകോയം കർമ്മബന്ധന. നമ്മൾ ഭഗവാന് വേണ്ടി അല്ല ഈ കർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നതെങ്കിൽ നമ്മൾ കർമ്മബന്ധനത്തിൽ വരുന്നു. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു കുട്ടിയും ഒരു അമ്മയും, നമുക്കൊരു എക്സാമ്പിൾ ആണ് പറയുന്നത്. ഈ അമ്മയ്ക്ക് ഈ കുട്ടീന്റെ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ അല്ലെ? ഒരു അമ്മയ്ക്ക് ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ അമ്മയാണ് ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു അല്ലെ? അപ്പൊ ഈ അമ്മ യജ്ഞാർത്ഥ കർമ്മണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനായിക്കൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ എങ്ങനെ ചെയ്യും കർമ്മം? ഇത് ഭഗവാന്റെ ഒരു അംശമാണ്. മമ ഈ വംശോ ജീവലോകെ അഹം ബീജപ്രദർപ്പിത. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഭഗവാൻ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നാൽ ആവും വിധം ഭംഗിയായി ഈ കുട്ടീനെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ഡ്യൂട്ടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ കർമ്മം ചെയ്യുകയാണെങ്കിൽ അമ്മ എന്ത് സംഭവിക്കില്ല? കർമ്മബന്ധനത്തിൽ ഏർപ്പെടില്ല. എന്നാൽ അതേ സമയം ഇതേ അമ്മ ഇത് എന്റെ കുട്ടിയാണ്, ഈ കുട്ടി ഏറ്റവും നന്നായിട്ട് ഞാൻ ഒരുക്കും, എല്ലാരും മുന്നിലും ഞാൻ പ്രദർശിപ്പിക്കും, എന്റെ കുട്ടീനെ എല്ലാരും നല്ലത് പറയും, എനിക്ക് ഭയങ്കര സന്തോഷം അല്ലെ? കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത് വയറ് നിറയുമ്പോൾ ആ കുട്ടി ചിരിക്കും, അപ്പൊ എനിക്കൊരു സന്തോഷം കിട്ടും. ഇതെന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നമുക്ക് വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത് അല്ലെ? നമ്മൾ ഒട്ടും തന്നെ അറിയുന്നില്ല ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള കുട്ടിയാണ് ഇത് എന്ന് നമ്മൾ അറിയുന്നില്ല. എന്ത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ? ഇത് എന്റെ കുട്ടിയാണെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അവിടെ എന്ത് വരും? കർമ്മബന്ധനം വരും. അതെങ്ങനെയാ വരുന്നത്? ഈ കുട്ടീനെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? എനിക്ക് ഈ കുട്ടി നാളെ വലുതായിട്ട് വലിയ ജോലി വാങ്ങി നന്നായി പഠിച്ച് ഡോക്ടറായി അല്ലെങ്കിൽ എഞ്ചിനീയറായി വലിയ സാലറി ഉള്ള ജോലി കിട്ടി, ഈ കുട്ടി നാളെ വലിയ വീടൊക്കെ എടുക്കും അല്ലെ? എന്നെ സുഖമായിട്ട് ഇരുത്തി നോക്കും, ഇന്ന് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടും, നാളെ ആ കുട്ടി എനിക്ക് വേണ്ടുന്ന സുഖ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ആര് ചെയ്യുക? കർമ്മബന്ധനത്തിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ അവനവന് വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി ചെയ്യുക. പക്ഷെ അവർക്ക് എന്തായിരിക്കും റിസൾട്ട്? ചിലപ്പോ അവർ വിചാരിച്ചതുപോലെയൊക്കെ ആഗ്രഹിച്ചതുപോലെ സാധിച്ചേക്കാം. ചിലപ്പോൾ എന്ത് സംഭവിക്കും? ഈ കുട്ടി വലുതായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ ഇഷ്ടം ഉണ്ടാവും അല്ലെ? അത് ആ കുട്ടിയുടെ വഴിക്ക് അത് പോകും. അത് എല്ലാ ശമ്പളവും സുഖ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഈ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അടുത്ത് കൂടെ നിർത്തോ ഒന്നും ചെയ്തോളണം നിർബന്ധമില്ല. അപ്പൊ ആ അമ്മ എന്ത് ചെയ്യും? കണ്ടോ, ആ കുട്ടീനെ ഞാൻ അത്ര കഷ്ടപ്പെട്ടാ വളർത്തിയത്, അങ്ങനെ വളർത്തി, ഞാൻ അത്രയും അതൊക്കെ സാക്രിഫൈസ് ചെയ്തു ഞാൻ, എന്നിട്ട് എന്നെ ആ കുട്ടി നോക്കുന്നില്ല എന്ന് കംപ്ലൈന്റ് പറയാൻ തുടങ്ങും അല്ലെ? പക്ഷെ ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്തതെങ്കിലോ ആ അമ്മ അർഹിക്കുന്നതാണെങ്കിൽ അമ്മയ്ക്ക് കിട്ടും. അതാണ് ഭഗവാൻ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞത്. എന്താണ്? നമ്മൾ അർഹിക്കുന്നതാണെങ്കിൽ നമുക്ക് കിട്ടും, നമുക്ക് കിട്ടാത്തതാണെങ്കിൽ ഭഗവാൻ എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതി ആ അമ്മ ജീവിച്ചോളും അല്ലെ? എങ്ങനെയായാലും നമുക്ക് ഈ ഭൂമിയിൽ ആരാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്? ഭഗവാനാണ് അല്ലെ? എല്ലാവരെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് നിലനിർത്തി സംഹരിക്കുന്നതും ഭഗവാനാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരു അമ്മയ്ക്ക് വേദനിക്കേണ്ടി വരില്ല. അതാണ് കർമ്മബന്ധനം എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞതാണ് എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട്. കർമ്മത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു.
കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ 3 തരം കർമ്മങ്ങളാണുള്ളത്. ഇതും ഭഗവത്ഗീതയിലെ പഠിച്ചതാണ്. കർമ്മം, അകർമ്മം, വികർമ്മം എന്താണെന്ന് നോക്കാം നമുക്ക്. കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ, അതായത് വേദവിധിപ്രകാരം ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് എന്ത് കർമ്മം. അതായത് ഫലേച്ഛാ കർമ്മങ്ങൾ. ഈ കർമ്മത്തിന് എന്തുണ്ട്? റിസൾട്ട് ഉണ്ട്. കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമ്മുടെ വെൽബീയിങ്ങിന് അല്ലെങ്കിൽ നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേദവിധിപ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മം എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഇനി അകർമ്മം, ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മം എന്ന് പറയുന്നത്. അതായത് എന്താണ് അകർമ്മം എന്ന് പറഞ്ഞുതരാം. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവന കർമ്മമാണ് അകർമ്മം. അതാണ് എന്തിൽ നിന്ന് മുക്തനാക്കുക? നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാക്കുക. അത് ആർക്ക് വേണ്ടിയുള്ള കർമ്മമാണ് മുക്തനാക്കുക? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം, അതാണ് അകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ഇവിടെ യുദ്ധം ചെയ്തത് എന്താണ്? അത് കർമ്മമല്ല, അത് അകർമ്മമാണ്. അപ്പൊ വേദവിധിപ്രകാരം നമ്മുടെ സൗകര്യത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിനായിട്ട് നമ്മൾ ചെയ്യുന്നതിനെ കർമ്മം എന്ന് പറയുന്നു. അതേ കർമ്മം ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതെന്തായി മാറുന്നു? അത് അകർമ്മമായി മാറുന്നു. ഈ അകർമ്മത്തിന് എന്തില്ല? കാർമിക് റിയാക്ഷൻസ് ഇല്ല, ഒരു റിസൾട്ടും ഇല്ല, അല്ലെ? ബന്ധനമില്ല, കർമ്മബന്ധനമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ കർമ്മം എന്ന കാറ്റഗറിയിൽ വരുന്ന വേദനിർദ്ദേശപ്രകാരം ചെയ്യുന്ന കർമ്മത്തിന് എന്തുണ്ട്? റിസൾട്ട് ഉണ്ട്, അല്ലെ? കർമ്മബന്ധനം ഉണ്ട്. അവിടെ ഒരു കർമ്മബന്ധനം ഉറപ്പായിട്ടും ഉണ്ട്. കാരണം എന്തുകൊണ്ട്? അത് ഭഗവാന് വേണ്ടി ചെയ്യാത്തത് കൊണ്ട്, നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് കർമ്മബന്ധനം ഉള്ളത്. ഇനി അടുത്തത് വികർമ്മം. സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതവുമായ കർമ്മം. അപ്പോ അവിഹിത കർമ്മം, അല്ലെ? അതായത് വേദവിധിപ്രകാരം അല്ലാത്ത കർമ്മം. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് വേദവിധി ഒന്നും നോക്കുന്നില്ല, അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളൊന്നും നോക്കാതെ തന്നിഷ്ടത്തിന് ചെയ്യുന്നു. അതാണ്, അതായത് സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കുന്നു. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ പുരുഷ ബന്ധം അത് നമുക്ക് വേദവിധി പ്രകാരം എങ്ങനെ സാധ്യമാകും? ഒരു വിവാഹത്തിലൂടെ സാധ്യമാകും, അല്ലെ? അതേസമയം ഇതിനൊക്കെ എഗൻസ്റ്റ് ആയിട്ട് അവിഹിതമായിട്ട് ഇഷ്ടമുള്ള സ്ത്രീയുടെ കൂടെ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പുരുഷന്റെ കൂടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അത് വികർമ്മമാണ്. അതാണ് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാണ്. അതുപോലെ ചെയ്യുന്ന എല്ലാം വേദവിധിപ്രകാരം അല്ലാത്ത എല്ലാ കർമ്മങ്ങളും എന്താണ്? വികർമ്മം എന്നുള്ള കാറ്റഗറിയാണ് വരിക. അത് എന്തിനാണ് കാരണമായി തീരുന്നത്? ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതമായ കർമ്മമാണ് അതെന്ന് പറയുന്നു. അപ്പൊ നമ്മളെ ഹീനമായിട്ടുള്ള ഒരു ശരീരത്തിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യും. അങ്ങനെയുള്ള കർമ്മങ്ങള് നമ്മളെ തരം താണ അല്ലെങ്കിൽ അധമ യോനിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഈ ഒരു ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മള് താഴ്ന്ന തരം ജീവിവർഗങ്ങളിൽ ജനിക്കേണ്ടി വരും. ഇപ്പോ നമുക്ക് മനുഷ്യ ശരീരമാണ് കിട്ടിയതെങ്കിലും നമ്മുടെ കർമ്മങ്ങൾ കാരണം നമ്മൾ താഴ്ന്ന തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരും. സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നു എന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തത്ഫലമായി അവർ പ്രതികരണത്തിന് ഇടവരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പോ ഈ രണ്ട് കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യാലോ. ഒന്ന് പുണ്യപ്രവൃത്തി, മറ്റൊന്ന് പാപപ്രവൃത്തി. ഈ പുണ്യപ്രവൃത്തിക്കും പാപപ്രവൃത്തിക്കും രണ്ടിനും എന്തുണ്ട്? ബന്ധനമുണ്ട്, അല്ലെ? ഒന്ന് സ്വർണത്തിന്റെ ചങ്ങലയും മറ്റൊന്ന് ഇരുമ്പിന്റെ ചങ്ങലയുമാണെന്ന് പറയുന്നു. അപ്പോ ഈ രണ്ടിനും എന്തുണ്ട്? നമ്മളെ ബന്ധിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നു. ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം തത്ഫലമായി അവർ പ്രതികരണത്തിന് ഇടവരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പോ നമ്മളൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? എന്ത് റിസൾട്ടാണ് കിട്ടുക? നമ്മൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോകും, അല്ലെ? സ്വർഗീയ ഗ്രഹങ്ങളിൽ പോയാൽ അതെങ്ങനെയാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്? അവിടെ ആയുസ് കൂടുതലാണ്, അല്ലെ? ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി. ഈ സ്വർഗീയ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അവിടെ നമ്മുടെ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും റിയാക്ഷൻസ് ഇല്ല. അവിടെ ഇപ്പൊ നമ്മൾ പുണ്യപ്രവൃത്തി അല്ല പാപപ്രവൃത്തി എന്ത് ചെയ്താലും എന്തില്ല? പുണ്യവും പാപവും അക്യുമുലേറ്റ് ചെയ്യില്ല. നമ്മൾ സുഖിക്കുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് പുണ്യവും വരുന്നില്ല, പാപവും വരുന്നില്ല. അപ്പോ നമ്മുടെ അക്കൗണ്ടിലുള്ള ആ ഒരു പുണ്യപ്രവൃത്തി തീരുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം? ഈ സ്വർഗ രാജ്യത്തിൽ ഇരിക്കാം. അത് കഴിഞ്ഞ് അത് 90% തീർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ക്ഷീണേ പുണ്യേ മർത്യ ലോകം വശന്തി. നമ്മൾ താഴോട്ടേക്ക് വരും. വീണ്ടും ഇതേപോലെ മനുഷ്യരായി ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങളുടെ റിയാക്ഷൻസ് ഉണ്ട്, അല്ലെ? അത് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ എന്താ സംഭവിക്കുക? നീച യോനികളിൽ പോകും. അതുപോലെ നരകീയ ഗ്രഹങ്ങളിൽ പോയി നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ടും വരും.
അപ്പോ അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അങ്ങനെയുള്ളവരെ ഇതിൽ നിന്ന് എന്താണ് മുക്തി? ഇതിങ്ങനെ എന്താണ് ചെയ്യുന്നത്? റൊട്ടേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഒരിക്കൽ സ്വർഗത്തിൽ പോകുന്നു, വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് വരുന്നു. ഇവിടുന്ന് വീണ്ടും കർമ്മങ്ങൾ ചെയ്ത് സ്വർഗത്തിൽ പോകുന്നു, ചിലപ്പോൾ നരകത്തിലേക്ക് പോകും, ചിലപ്പോൾ നീചയോനിയിലേക്ക് പോകും. വീണ്ടും നമ്മളിങ്ങനെ ജനിച്ചു മരിച്ച് ചക്രത്തിൽ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മളെ മോചിപ്പിക്കുക? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം അല്ലെ. അത് മാത്രമേ ഉള്ളൂ ഒരേ ഒരു വഴി. ഭഗവത്ഗീതയിലെ കർമ്മ സിദ്ധാന്തം. വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാൻ കഴിയില്ല. എന്താണ് അകർമ്മം? നമ്മൾ പഠിച്ചു അല്ലെ. ഭക്തിയുത സേവനമാണ് എന്ത് അകർമ്മം എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാൻ കഴിയില്ല. 3-ാമത്തെ അധ്യായത്തിൽ 9 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭഗവത്ഗീതയില് 3-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകമാണ് ഞാൻ പറഞ്ഞത്. നാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ വൈദിക വിധി പ്രകാരം നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുസരിച്ച് ജീവിതം നയിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന അപ്ഗ്രഡേഷൻ ആണ് എന്ത്? ഈ അകർമ്മം എന്ന സ്റ്റേജിലേക്ക്, അതായത് ഭക്തിയുടെ സേവനം എന്ന സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നത്. അതായത് ഒരു സത്വഗുണത്തിലുള്ള വ്യക്തിയാണ് എന്ത് ചെയ്യുക? കർമ്മം ചെയ്യുക അല്ലെ. വേദവിധി പ്രകാരമുള്ള കർമ്മം ചെയ്യണമെങ്കിൽ ആ വ്യക്തി ഏത് ഗുണത്തിലായിരിക്കണം? സത്വഗുണത്തിലായിരിക്കണം. ഈ സത്വഗുണത്തിലുള്ള ആൾക്കാണ് വീണ്ടും വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ മിനിമം, അതായത് നേരെ തമോ ഗുണത്തിൽ നിന്ന് നേരെ വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരാൻ സാധിക്കില്ല. തമോ ഗുണത്തിൽ നിന്ന് ഒരാൾ അപ്ഗ്രേഡ് ചെയ്ത് രജോ ഗുണത്തിലേക്കും, രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്കും വന്ന് അവിടുന്ന് വേണം വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരാനായിട്ട്. അപ്പോ വൈദിക നിർദ്ദേശപ്രകാരമുള്ള കർമ്മം ജീവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭക്തിയുത സേവനം അഥവാ അകർമ്മം കൈവരിക്കാൻ സാധിക്കുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അതീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. ഭഗവാൻ ഭഗവത്ഗീത 7-ാമത്തെ അധ്യായത്തില് 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ. ബഹൂനാം ജന്മനാമന്തേ നാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അപ്പൊ അവിടെ എന്താണ്? ഭഗവാൻ വാസുദേവനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കുന്ന ഒരാളെ എത്രയോ ജന്മങ്ങൾ ജ്ഞാനിയായിട്ട് ഇരുന്നതിന് ശേഷമാണ് ഒരാൾക്ക് അങ്ങനെ ഒരു ജന്മം കിട്ടുന്നതെന്നാണ് പറയുന്നത്. ആ വ്യക്തിയെ ഭഗവാൻ എന്താ വിളിക്കുന്നത്? മഹാത്മാ അല്ലെ. മഹാത്മാ സുദുർലഭ. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അതീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ, ഇപ്പോ ഭഗവാൻ വാസുദേവനാണ് പരമദിവ്യോത്തമ പുരുഷൻ ഒരാൾ തിരിച്ചറിയുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. അപ്പൊ ആ വ്യക്തി യഥാർത്ഥ ജ്ഞാനത്തിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജ്ഞാനത്തിന്റെ ആ ഒരു പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ അറിയാം അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു വേദൈശ്ച സർവൈരഹമേവ വേദ്യോ. ഭഗവാനെ അറിയലാണ് ഈ വേദങ്ങളുടെ ഒക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോ ഒരു ജ്ഞാനം സമ്പൂർണ്ണമാവണമെങ്കിൽ ഭഗവാൻ വാസുദേവനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ എത്തണം. അപ്പോൾ മാത്രമാണ് ജ്ഞാനത്തിന്റെ പരിപൂർണത വരുന്നത്. വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. തുടർന്ന് അയാൾ നൈഷ്കർമ്മ്യത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അപ്പോ നമുക്ക് പ്യൂരിറ്റി അല്ലെ. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്യൂരിറ്റി വരണം. പ്യൂരിറ്റി വരുന്നതോട് കൂടിയാണ് എന്ത് വരുന്നത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇങ്ങനെയുള്ള ഗുണങ്ങളുടെ കീഴിൽ വരില്ല. ഭഗവാനെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയുള്ള 3 ഗുണങ്ങൾ ബാധിക്കില്ല എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. ഏതാണ് ആ ശ്ലോകം? ഓർമ്മയുണ്ടോ? 7-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകം. ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ. ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഈ 3 ഗുണങ്ങളിൽ നിന്നും പുറത്തു കടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പോ ഈ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇങ്ങനെയുള്ള ഗുണങ്ങൾ നമ്മളിൽ ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ ആശ്രയിക്കണം അല്ലെ. വിശുദ്ധി കൈവരുന്നതോടെയാണ്. അപ്പൊ ഈ വിശുദ്ധി കൈവരുന്നെങ്കിൽ എന്ത് വേണം? ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് വരും? ഈ സത്ത്, രജസ്, തമസ് ഈ ഗുണങ്ങളുടെ പിടിയിൽ നിന്ന് നമ്മൾ റിലീസ് ആവും. തുടർന്ന് അയാൾ നൈഷ്കർമ്മ്യത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. എന്താണ് നൈഷ്കർമ്മ്യം? ഒരു കർമ്മവും ചെയ്യാതിരിക്കലല്ല നൈഷ്കർമ്മ്യം. ഭക്തിയുത സേവനം ചെയ്യുന്നതിനെയാണ് നൈഷ്കർമ്മ്യം എന്ന് പറയുന്നത്. എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ അത് ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് നൈഷ്കർമ്മ്യം എന്ന് പറയുന്നത്. ഇനി
ഇസങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസവും പഠിച്ചു കുറെ ഇസങ്ങളെ കുറിച്ച് അല്ലെ. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അപ്പോ ഈ ഓരോ ഇസങ്ങളും നമ്മൾ എന്താണ്, കർമ്മം മാത്രമാണ്. കർമ്മം നമ്മള് 3 തരത്തിൽ പഠിച്ചു. ഒന്ന് കർമ്മം, വേദവിധിപ്രകാരമുള്ള കർമ്മം, അതിനെന്തുണ്ട്, കർമ്മബന്ധനമുണ്ട്. ആ കർമ്മങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ഈ ഇസങ്ങൾ എന്ന് പറയുന്നതൊക്കെ നമുക്ക് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഒന്നുകൂടെ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്നുകില് ഇപ്പൊ എക്സാമ്പിൾ ഞാൻ എന്നെ പറയാം. എനിക്ക് ഒരുപാട് സുഖങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വലിയ വീട് വേണം, അതുപോലെ എനിക്ക് പിന്നെ വലിയ കാറ് മേടിക്കണം, അങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഒരുപാട് പണിയെടുക്കും അല്ലെ. കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ട് പണിയെടുക്കും. അതെന്താണ് പറയുന്നത്? വേദവിധിപ്രകാരമുള്ള കർമ്മമാണെങ്കിൽ, അതായത് ഞാൻ കറക്റ്റ് ആയിട്ട് ഓഫീസിൽ എനിക്ക് നല്ല സാലറി ഉള്ള ഒരു ജോലിയാണ്, കൃത്യമായിട്ട് എന്റെ ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ എന്റെ ജോലി ചെയ്യും, എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യും. ഇത് വേദവിധിപ്രകാരം വരുന്നതാണ്. അപ്പോ അങ്ങനെയുള്ളത് എന്താണ്? ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം. ഇനി അതിനെ വിപുലീകൃതമാക്കാൻ നോക്ക്. ഞാൻ കുറച്ച് സോഷ്യൽ വർക്കറാണ്. അപ്പൊ സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെക്കാൾ കൂടുതൽ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യും എന്റെ സമൂഹത്തിലുള്ള എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ എഴുത്തുകുത്തുകൾ നടത്തും, മന്ത്രിമാരെയൊക്കെ കണ്ട് സംസാരിക്കും, അതുപോലെ എന്താ പറയാ കുറെ സപ്പോർട്ട് അല്ലെ, അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ കളക്ട് ചെയ്ത് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലെ. ഇതെന്താണ്? സോഷ്യൽ വർക്കാണ് അല്ലെ, ശരിയല്ലേ? ഇതിന് ഞാൻ എന്താണ്, എന്റെ റിസൾട്ട് എന്താണ്? ആഗ്രഹം എന്നെ എല്ലാവരും നല്ലത് പറയണം, എന്റെ കഴിവ് കൊണ്ടാണ് അവര് ഇവിടെ നല്ലതായിട്ട് ജീവിക്കുന്നത് എന്ന് വരുത്തണം അല്ലെ. ഇതൊക്കെ എന്റെ ആഗ്രഹമായിരിക്കും. നമ്മള് ഒന്നും ആഗ്രഹിക്കാതെ ഒരു വർക്കും ചെയ്യില്ല ശരിക്കും. അവിടെ അതിന്റെ ഉള്ളിലും എന്തുണ്ടാവും? നമ്മുടെ കുറെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ എനിക്ക് ഒന്നുകിൽ എന്റെ കഴിവ് പ്രദർശിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിലും മാന്യത കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അല്ലെ. അങ്ങനെ എന്തോ ഒരു സംതൃപ്തി ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതെന്താണ്? വിപുലീകൃതമാണ്. അതാണ് എന്റെ അർത്ഥം. അതായത് ഞാൻ എന്റെ വ്യക്തിപരമായ സ്വാർത്ഥത മാത്രമല്ല, എന്റെ സമൂഹത്തിലുള്ളവരുടെ കൂടെ നന്മ ആഗ്രഹിക്കുന്നത്. നമ്മളെ കാഴ്ചയിൽ നമ്മൾ എന്താ വിചാരിക്കുക? ആ വ്യക്തി ഒരു നല്ല വ്യക്തിയാണെന്നാ വിചാരിക്കുക അല്ലെ. പക്ഷെ ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? ഇന്ദ്രിയ സുഖം തന്നെയാണ് പറയുന്നത്. അതായത് വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം അല്ലെ. ഇപ്പൊ എന്റെ ചുറ്റുപാടിലാണ് ഞാനിപ്പോ പറഞ്ഞത്. അത് കുറച്ചുകൂടെ വിപുലീകൃതമാകുമ്പോ എന്താവും? എന്റെ രാജ്യത്തിലുള്ളവർക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടാവും ഞാൻ ചെയ്യാം. പിന്നെ മനുഷ്യവർഗം, എല്ലാ മനുഷ്യർക്കും നന്മ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം. പക്ഷെ ഈ മനുഷ്യവർഗത്തിന് നന്മ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭഗവത്ഗീത നമ്മൾ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവത്ഗീത സർക്കുലേറ്റ് ചെയ്യാണ്, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതെന്താണ്? അത് അകർമ്മമാണ് കേട്ടോ. അതൊരിക്കലും കർമ്മം എന്നുള്ളതിൽ വരില്ല. പക്ഷെ നമ്മൾ അതല്ലാതെ ഈ ഭൗതികമായിട്ടുള്ള എന്ത് സുഖം നമ്മൾ ഇവർക്കൊക്കെ കൊടുത്താലും, ഓരോ തലത്തിൽ വിപുലീകരിച്ചാലും, അതൊക്കെയും എന്താണ് പറയുന്നത്? എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. അപ്പൊ ഇത് പലതരത്തിലാവാം. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ആയിരിക്കും അല്ലെ. ചിലർക്ക് രാഷ്ട്രീയമായിരിക്കും ഇഷ്ടം ഉണ്ടാവുക, ചിലർക്ക് മനുഷ്യരോട് എല്ലാവരോടും ദയ കാണിക്കുന്നതായിരിക്കും, പരോപകാരം ചെയ്യുക അല്ലെ. സോഷ്യലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സ് ഒക്കെ ആയിരിക്കണം അല്ലെ. കമ്മ്യൂണിസം, ദേശീയത പറഞ്ഞാൽ എന്റെ രാജ്യത്തിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള്. മാനവികത എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റി അല്ലെ, ഒരു മനുഷ്യരോട് കാണുന്ന ഒരു ദയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെയുള്ള പല പല വശ്യനാമങ്ങൾ സ്വീകരിക്കുന്ന ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങൾ മാത്രമാണ്. അപ്പോ ഇവിടെയൊക്കെ എന്തേ ഉള്ളൂ? കർമ്മങ്ങൾ തന്നെ ഉള്ളൂ അല്ലെ. ഫലേച്ഛാ കർമ്മങ്ങൾ, അതാണ് കർമ്മം എന്ന് പറഞ്ഞാൽ. എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മം. നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഒരു റിസൾട്ട് വേണം, അത് നല്ലതായിട്ട്. ഇപ്പൊ ഞാൻ ഇവർക്കൊക്കെ നല്ല ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും നന്മ ചെയ്തു, പക്ഷെ അത് എനിക്ക് നേരെ ഓപ്പോസിറ്റ് റിയാക്ഷനാ തന്നതെങ്കിൽ എന്ത് ചെയ്യും? എന്നെ പറ്റി എല്ലാവരും കുറ്റം പറയുന്നത്. അവര് കാരണമാണ് ഈ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇല്ലെങ്കിൽ വളരെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ നല്ലൊരു വീട് കിട്ടുന്നതാണ് ഞങ്ങൾക്കത് കിട്ടാണ്ട്. ശരിക്കും അവരെന്താണ് ചെയ്തത്? അവർക്ക് വീട് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കുറ്റപ്പെടുത്തൽ വരും അല്ലെ. അപ്പോഴാണ് നമ്മൾ ശരിക്കും
നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ റിസൾട്ട് നമ്മൾ മനസ്സിലാക്കുക. നമ്മള് ശരിക്കും നമ്മളെ നല്ലത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് അപ്പം മനസ്സിലാവും. കമ്മ്യൂണിസം, അൾട്രൂയിസം, സോഷ്യലിസം, നാഷണലിസം ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്ക് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല, അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. അപ്പോൾ ഈ പറയുന്ന കർമ്മങ്ങൾ ഇതിലൊന്നിലും ഈ കമ്മ്യൂണിസം, അൾട്രൂയിസം, സോഷ്യലിസം, നാഷണലിസം ഇതിലൊന്നും ആരില്ല ഇൻ ബിറ്റ്വീനില്? ഭഗവാനില്ല അല്ലെ? ഭഗവാന് സേവനം ചെയ്യുന്നില്ല, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല, അവിടെ ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, ഭഗവാന്റെ നാമം പ്രകീർത്തിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ എവിടെയും ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാ കർമ്മങ്ങളിലും കർമ്മബന്ധനമുണ്ട്. ഈ പറയുന്ന എല്ലാ കർമ്മങ്ങളിലും കർമ്മബന്ധനം ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരുവൻ ഈശ്വര അവബോധത്തോടെ കർമ്മശേഷി ഉപയോഗിക്കണം. ഈശ്വര അവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം, മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല. അപ്പോ ഭഗവാന് ഈശ്വര അവബോധത്തോടു കൂടി നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കർമ്മം ചെയ്താൽ നമ്മൾ 100 വർഷക്കണക്കിന് ആയുസ് കിട്ടണം എന്ന് ആഗ്രഹിച്ചാലും അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല അല്ലെ? മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് ഒരു മെച്ചവുമില്ല. ആ ആയുസ് കൊണ്ട് എന്ത് ഗുണമില്ല? ഒരു ഗുണവും കിട്ടാനില്ല അല്ലെ? ആ വ്യക്തിക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം? അടുത്ത ജന്മം വീണ്ടും സ്വീകരിക്കണം. ഭഗവാന് വേണ്ടി സേവനം ചെയ്താൽ എന്താണ് കാര്യം? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാം അല്ലെ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ അടുത്തേക്ക് തിരിച്ചു വരാം. ഭഗവാന് വേണ്ടി സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, ഈശ്വര അധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. അപ്പോ നമുക്കറിയാം കുറെ വൃക്ഷങ്ങൾ അല്ലെ? വൃക്ഷങ്ങളൊക്കെ കുറെ വർഷങ്ങളോളം ഇരിക്കും, വല്ല പ്രയോജനം ഉണ്ടോ? അതുപോലെ ജീവിച്ചിരുന്നിട്ട് ഒരുപാട് കാലം ആയുസോടെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. നമ്മൾ ഒട്ടകത്തെ പോലെ ഭക്ഷിച്ചത് കൊണ്ട് പ്രയോജനമില്ല. ഒട്ടകം എപ്പോഴെന്നാണ് ഒട്ടകം ചവക്കും പോലെ എന്ന് പറയും എല്ലാവരും അല്ലെ? അതിങ്ങനെ അയവെട്ടിക്കൊണ്ടേയിരിക്കും. അത് എവിടെയോ ഭക്ഷണം സ്റ്റോർ ചെയ്തിട്ട് സദാസമയം ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്ന പറയാം. അതാണ് പറയുന്നത്, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള ഒരു എളിയ ജീവിതം, ഈശ്വര അധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയേക്കാൾ മഹത്തരമാണ് എന്ന് പറയുന്നു. അതായത് നമ്മള് സോഷ്യൽ വർക്കറായിട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വർക്കറായിട്ട് നമ്മൾ എല്ലാവരും നല്ലത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് കാലം ജീവിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരു എളിയ ജീവിതം. ഭഗവാന്റെ ഭക്തി മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്നത് വളരെ മെച്ചപ്പെട്ടതാണ് എന്ന് പറയുന്നു. കാരണം ആ വ്യക്തിക്ക് ഇനി വീണ്ടും ഒരു അമ്മയുടെ യോനിയിൽ വന്ന് പിറക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അതേസമയം നമ്മൾ ബാക്കി എല്ലാ കർമ്മങ്ങളും ചെയ്താലും അവിടെയും എന്തുണ്ട്? കർമ്മഫലമുണ്ട് എന്ന് പറയുന്നു. ചിലപ്പോ നമ്മള് പുണ്യപ്രവൃത്തിയാണ്, നല്ല പ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകും? സ്വർഗത്തിലേക്ക് പോകും. മോശം പ്രവൃത്തി, നമ്മൾ ഒരാൾക്ക് നല്ലത് ചെയ്യുമ്പോൾ മറ്റൊരാളെ ചിലപ്പോൾ ഹേർട്ട് ചെയ്യും അല്ലെ? ഒരാൾക്ക് നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് വേറൊരാളെ വേദനിപ്പിച്ചേക്കാം നമ്മള്. അപ്പൊ അതിനെന്തുണ്ടാവും? നരകീയ ലോകത്തിലേക്ക് പോകേണ്ടി വരും അല്ലെ? അല്ലെങ്കിൽ അധമ യോനിയിലേക്ക്, അതായത് താഴ്ന്ന തരം ജീവിവർഗങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ നമ്മൾ കർമ്മിക് റിയാക്ഷൻ മാത്രമാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ട് വളരെ സാമ്പത്തികമായ വലിയ പുരോഗതിയൊന്നും ഇല്ലാത്തൊരു ജീവിതമായാലും കുഴപ്പമില്ല. നമുക്കറിയാം കുചേലന്റെ കഥ എല്ലാവർക്കും അറിയുന്നല്ലേ? കുചേലൻ ആരാണ്? ദരിദ്രനാണ് അല്ലെ? ദരിദ്ര ബ്രാഹ്മണനാണ്. പക്ഷെ ആ കുചേലൻ ഭഗവാന്റെ പരമഭക്തനാണ്. അദ്ദേഹം സമ്പത്തില്ലാത്ത ഒരാളിനേക്കാൾ മികച്ചവനാണ് ആര്? കുചേലൻ അല്ലെ? കുചേലന് ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? അകിഞ്ചന വിത്ത് അല്ലെ? ഭഗവാനാണ് കുചേലന്റെ സമ്പത്ത്. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ ഇതിന് നോട്ട് ചെയ്തിട്ടുണ്ടോ എല്ലാരും? ഹരേ കൃഷ്ണ. മന്ത്രം 2 എന്താണ് വിശദീകരിക്കുന്നത്? മന്ത്രം 2 നമ്മള് ഇന്ദ്രൻ 2 ഒരു വിധത്തിൽ പ്രവൃത്തി തുടരുന്ന സ്ഥാനം. ഈ വിധത്തിൽ മീൻസ് ഏത് വിധത്തിലാണ്? ആദ്യത്തെ മന്ത്രത്തിൽ പറഞ്ഞതാണ്. ഒരവൻ 100 കണക്കിന് വർഷം ജീവിച്ചിരിക്കുന്നു, അല്ല ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം.
ഇത്തരം പ്രവർത്തനങ്ങൾ കാരണം ഇത്തരം നമ്മൾ പ്രവർത്തനങ്ങൾ ഈ വിധത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഏത് വിധത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് കൂടെ നമ്മൾ ക്ലാരിഫൈ ചെയ്യണം. എങ്ങനെയുള്ള പ്രവർത്തനമാണ്? ഭഗവാൻ സമർപ്പിക്കപ്പെട്ട ഭഗവാന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അന്യതൊന്നും ആഗ്രഹിക്കാതെ അങ്ങനെയുള്ള പ്രവൃത്തിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായിട്ടുണ്ടല്ലോ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. എന്തുകൊണ്ടാണ് ആത്മാവ് കർമ്മബന്ധത്തിലായിത്തീരുന്നത്? എന്തുകൊണ്ടാണ്? ശാസ്ത്രമായ ഭൗതിക ജീവിതവുമായുള്ള ബന്ധം കാരണം മാതാജി സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. ഇതുകൊണ്ടാണ് കർമ്മബന്ധനം ഉണ്ടാവുന്നത്. കർമ്മബന്ധനം അതായത് രണ്ട് വിധത്തിലും കർമ്മബന്ധനമുണ്ട്. കർമ്മം ചെയ്യുമ്പോഴും വികർമ്മം ചെയ്യുമ്പോഴും ഒക്കെ എന്തുകൊണ്ടാണ് കർമ്മബന്ധനം ഉണ്ടാകുന്നത്? ഭഗവാന് വേണ്ടി അല്ലാത്ത കർമ്മങ്ങള് ഭഗവാന് വേണ്ടി ചെയ്യാതെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവത് സേവനത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യണം. യജ്ഞാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയും കർമ്മബന്ധന. നമ്മള് യത്നത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യാതെ നമ്മള് കർമ്മബന്ധനത്തിലാവും. ഇനി 3 തരം കർമ്മങ്ങൾ, അതാണിത്. കർമ്മം, അകർമ്മം, വികർമ്മം. ഇത് വേണമെങ്കിൽ ഫോട്ടോ എടുത്ത് വെച്ചോളൂ. ബുക്കുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. അതെ, ഞങ്ങൾക്കല്ല ബുക്കില്ലേ. മാനസികം, വാചികം, ശാരീരികം കർമ്മങ്ങളെ വിശദമാക്കുക. വേറെ ഒരു ഇത് കൂടെ ഉണ്ട്, അത് ടെക്സ്റ്റിലുള്ളതാണ്. വികർമ്മം സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്ന ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതായ വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ. കർമ്മം. അകർമ്മം ജനന മരണ ചക്രത്തിൽ നിന്നും ഇത് നമുക്ക് മാതാജി ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ മാതാജി ചുരുക്കി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കർമ്മം എന്നാൽ ഫലേച്ഛ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതും, അകർമ്മം എന്നാൽ ഫലേച്ഛ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുന്നതും, വികർമ്മം എന്നാൽ വേദങ്ങളിൽ പറയാതെ അശാസ്ത്രീയമായി ചെയ്യുന്നതും. അതെ, തന്നെയാണ് മാതാജി. അതായത് മറ്റുള്ളവരുടെ ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത്. അതെ. അതായത് നമ്മുടെ അടുത്ത ചോദ്യം കണ്ടോ? മാനസികം, വാചികം, ശാരീരികം കർമ്മങ്ങളെ വിശദമാക്കുക. ഞാൻ ഇത് നോക്കിയിട്ട് കാണുന്നില്ല കൃത്യമായ ഉത്തരം. ഇത് ഞാൻ വായിച്ചിട്ടുള്ളത് ഭഗവത്ഗീതയിൽ വായിച്ചൊരു ഓർമ്മ ഉണ്ടെങ്കിൽ. സത്വഗുണം, രജോഗുണം, തമോഗുണമാണോ മാതാജി? അല്ല, ഇത് മാനസികം, മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെ, മനസ്സുകൊണ്ട് ചിന്തിച്ചു കൂട്ടി ചെയ്യുന്ന കർമ്മങ്ങള്. പിന്നെ വാചികം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, വാക്കുകൊണ്ട് നമ്മൾ സംസാരം കൊണ്ട് ഒരാളെ ഹേർട്ട് ചെയ്യാം അല്ലെ. നമുക്ക് വാക്കുകൊണ്ട് എല്ലാവരെയും ഹേർട്ട് ചെയ്യാം, നല്ലത് പറയാം, അതൊക്കെ ചെയ്യാൻ പറ്റും. വാചികം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാക്കുകൊണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന കർമ്മങ്ങള്. ശാരീരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള്. നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയാണ്, ഒരു അമ്മൂമ്മ നടക്കുന്നു. അമ്മൂമ്മയെ നടക്കാൻ വളരെ വയസ്സായ അമ്മൂമ്മയാണ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു അമ്മൂമ്മയാണെങ്കിൽ നമ്മൾ ഒന്ന് കൈപിടിച്ച് നടത്തി കൊടുക്കും ഇല്ലേ? അതൊരു ശാരീരികമായ ഒരു സപ്പോർട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള 3 കർമ്മങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. മാനസികം, വാചികം, ശാരീരികം കർമ്മങ്ങളെ വിശദമാക്കുക എന്നാണ് ചോദ്യം കാണുന്നത്. എനിക്ക് ആ ചോദ്യത്തിന്റെ ആൻസർ ടെക്സ്റ്റിലൊന്നും കാണുന്നില്ല. മാനസികം പറഞ്ഞാൽ എന്താ മാതാജി? മാനസികം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നതാണ്. നമ്മുടെ മനസ്സ് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതിനെയാണ് മാനസികമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്.
പിന്നെ വാചികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. ശാരീരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉപയോഗിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. ഇനി അടുത്തത് സുകർമ്മം. അതായത് സൽക്കർമ്മത്തെയാണ് ഈ സുകർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. സൽക്കർമ്മങ്ങളാണ്. എന്താണ് സൽക്കർമ്മങ്ങള്? സൽക്കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ചെയ്യാൽ അതാണ് സൽക്കർമ്മം എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് ഫിസിക്കലായിട്ട് ഇതിലെ ഭൗതികമായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള കർമ്മങ്ങൾ. സൽപ്രവൃത്തി പറഞ്ഞപ്പോ ഒരാൾക്ക് അസുഖം വന്നു, അയാൾക്ക് ചികിത്സിക്കാൻ പൈസ കൊടുക്കുന്നത് എന്താണ്? സൽക്കർമ്മം. സൽക്കർമ്മം. കർമ്മങ്ങൾ, അതായത് മറ്റുള്ളവരെ സഹായിക്കാം, അങ്ങനെയുള്ള കർമ്മം. സൽക്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പൊ മറ്റുള്ളവർക്ക് ഭൗതികമായിട്ട്, അതായത് ഭക്തിയിലേക്ക് വരാൻ സഹായിക്കുന്നത് എന്താണ്? അത് അകർമ്മമാണ്. അല്ലാതെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തെയാണ് സൽക്കർമ്മം എന്ന് പറയുന്നത്. അതിനെന്താണ്? നാലാമത്തെ ഒന്നുകൂടെ പറയാമോ? എന്താണ്? മാനസികം, വാചികം, ശാരീരികം. മാനസികം, വാചികം, ശാരീരികം. ഇത് നിങ്ങൾ മാതാജിയോട് തന്നെ ഒന്ന് ചോദിച്ചോളൂ. ഞാൻ മനസ്സിലാക്കിയത് മനസ്സ് കൊണ്ട് ചിന്തിച്ചു കൂട്ടുന്നതിന് മാനസികം, വാക്കുകൊണ്ട് ചെയ്യുന്നതിന് മാനസികം, വാചികം വാക്കുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നത്, വാചികം ശാരീരികം ശരീരം ഉപയോഗിച്ച് ചെയ്യുന്ന കർമ്മം. ശരീരം ഉപയോഗിച്ച് ചെയ്യാൻ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु।